കാലടിയിൽ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ ശ്രീശങ്കര വാക്വേ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്കെതിരെ ഉയർന്നുവന്ന പരാതികളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ജില്ലാ ആസൂത്രണ ഉപസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും കാലടിയിൽ പരിശോധന നടത്തി. ഓപ്പൺ എയർ ഓഡിറ്റോറിയം, ശ്രീശങ്കര വാക്വേ, വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള തോടുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സംഘം പരിശോധന നടത്തിയത്. പദ്ധതിക്കെതിരെ വ്യാപകമായ പരാതിയാണ് ഉയർന്നുവന്നിരിക്കുന്നത്. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകുന്നതിനായാണ് കാനം നിർമ്മിച്ചത്. എന്നാൽ ചെറിയ മഴ പെയ്താൽ പോലും കനത്ത വെള്ളക്കെട്ടാണ് കാലടിയിൽ അനുഭവപ്പെടുന്നത്. മാൻഹോളുകൾ പല സ്ഥലങ്ങളിലും തകർന്നു കിടക്കുകയാണ്. 8 കോടി രൂപയാണ് വികസന പ്രവർത്തനങ്ങൾക്ക് BPCL അനുവദിച്ചിരുന്നത്. എന്നാൽ 5.25 കോടി രൂപയുടെ വികസനങ്ങളാണ് നടത്തിയിട്ടുള്ളൂ. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ശാരദാ മോഹൻ, മനോജ് മൂത്തടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് MP ആന്റണി എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്തു പോയ വർക്കിന്റെ മോണിറ്ററിംഗ് ആണ് ഞങ്ങൾ നടത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ഉദ്യോഗസ്ഥരെ എല്ലാം വെച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരും അതിന്റെ മോണിറ്റർ ചെയ്ത് ആ വർക്ക് എത്രമാത്രം ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളതിന്റെ ഒരു കൃത്യ വിവരം കിട്ടിയിട്ട് വേണം അത് DPC-യിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ. അപ്പോൾ ഇനി അതിന് കുറച്ചും കൂടെ വർക്ക് ബാക്കിയുണ്ട്. നമ്മൾ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് നിലവിലുള്ള വാല്യുവേഷൻ വെച്ചിട്ട് എസ്റ്റിമേറ്റിലുള്ള അതുപോലെ അതിന്റെ മെഷർമെന്റിലുള്ള കാര്യങ്ങൾ കൃത്യമായി നടത്തിയിട്ടുണ്ടെന്ന് പരിശോധിക്കും. ഓരോ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷം മാത്രമേ റിപ്പോർട്ട് കൊടുക്കുകയുള്ളൂ. വളരെ സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അശാസ്ത്രീയ നിർമ്മാണമാണ് കാലടിയിൽ നടന്നിരിക്കുന്നതെന്ന് ടൗൺ വാർഡ് മെമ്പർ PB സജീവ് പറഞ്ഞു. പദ്ധതിയുടെ അപാകത മാറ്റാതെ കോൺട്രാക്ടർക്ക് നിർമ്മാണത്തിലെ ബാക്കി തുക നൽകരുതെന്നും സജീവ് ആവശ്യപ്പെട്ടു. ഏകദേശം 49 ലക്ഷം രൂപ ഈ കരാറുകാർക്ക് മാറി കൊടുക്കാനുണ്ട് എന്ന് പറയുന്നു. ഏതായാലും ഈ നിശ്ചിത തകരാറുകൾ പരിഹരിക്കാതെ ഒരു നയ പൈസ പോലും ഈ ആളുകൾക്ക് കൊടുക്കരുത് എന്നുള്ളതാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം. അത് ഈ നിർമ്മാണത്തിൽ വന്ന അപാകതകൾ പരിഹരിച്ചുകൊണ്ട് മാത്രമേ ഈ പൈസ ഇനി മാറിക്കൊടുക്കാൻ പാടുള്ളൂ. പരിശോധന സംബന്ധിച്ച റിപ്പോർട്ട് ഉടൻ ഉദ്യോഗസ്ഥർ തയ്യാറാക്കും. ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ജില്ലാ ആസൂത്രണ സമിതിക്ക് സമർപ്പിക്കും. എൻലൈറ്റ് ന്യൂസ്, അങ്കമാലി.